हाय, यह रश्मि, वेलकम टू माय यूट्यूब चैनल गार्डनर मैनिया। ऑल अबाउट अ प्लांट सीरीज़ इल इन्न नम्मल काणुन्नत ഒരു അമേരിക്കക്കാരിയാണ്. അത് അമേരിക്കയിലെ റെയിൻ ഫോറസ്റ്റിലും പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലൊക്കെ കാണുന്ന നമ്മുടെ പീസ് ലില്ലിയെ കുറിച്ചാണ്. അരേസിയ ഫാമിലി പെട്ട ഈ പ്ലാന്റിന് ഷെയ്ഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവിടുത്തെ റെയിൻ ഫോറസ്റ്റുകളിലെ മരങ്ങളുടെ ഇടയിലുള്ള ഷെയ്ഡിൽ വളരുന്ന ചെടിയായിരുന്നു അത്. ഇപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചാലും ഷെയ്ഡാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ഒരുപാട് വെയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ബ്രൗൺ കളറായി അത് ചീത്തയായി പോകും. അപ്പോൾ ഏറ്റവും നല്ലത് ഇതിനകത്ത് നല്ല പൂക്കൾ ഉണ്ടാവാനും കുറച്ച് വെളിച്ചം, നല്ല വെളിച്ചം വേണം, പക്ഷെ വെയിലധികം കൊള്ളാനും പാടില്ല. അരേസിയ ഫാമിലിയിൽ പെട്ടതാണെന്ന് പറഞ്ഞല്ലോ. പീസ് ലില്ലിയുടെ റിലേറ്റീവ്സ് പെട്ടതാണ് കാലാ ലില്ലീസ്, പിന്നെ ആന്തൂറിയം, പിന്നെ ഫിലോഡെൻഡ്രോൺ ടൈപ്സ് ഒക്കെ ഇവരുടെ ഫാമിലിയിൽ പെട്ടതാണ്. ഇതിന്റെ പൂക്കളാണെങ്കിൽ നല്ല വെള്ള കളറില് നല്ല ഭംഗിയാണ് കാണുന്നത്. ശരിക്കും ഇതിന്റെ പൂവല്ലാന്നാ പറയുന്നത്, ഇതിന്റെ ആ ഒരു ഇലയുടെ കൂടെ തന്നെ വരുന്ന ഇതാണെന്നാ പറയുന്നത്. പൂവാണെന്ന് പറയുന്നില്ല. ശരിക്കും ഈ ചെടിക്ക് പീസ് ലില്ലി എന്ന് പേരുണ്ടെങ്കിലും ശരിക്കും ഇത് ലില്ലി അല്ല. കാരണം ലില്ലീസ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇത് ലില്ലീസിന്റെ താഴെ ബൾബ്സ് ആയിരിക്കും. ആ ബൾബ് നിന്നാണ് അതിന്റെ ഓരോ ചെടികളും മുകളിലേക്ക് വരുന്നത്. പക്ഷെ ഇതിന്റെ താഴെ റൂട്ടാണ്, റൂട്ടിൽ നിന്നാണ് ഇത് മുകളിലേക്ക് വരുന്നത്. അപ്പൊ ശരിക്കും ഇത് ലില്ലി എന്ന് പറയുമെങ്കിലും ശരിക്കും ഇത് ലില്ലി അല്ല. ഇതിന് ക്ലൈമറ്റ് കണ്ടീഷൻസ് ഏറ്റവും കൂടുതൽ താല്പര്യം ഹ്യൂമിഡ് ആയിട്ടുള്ള ഈർപ്പം കൂടിയ ക്ലൈമറ്റാണ് ഇതിന് കൂടുതൽ താല്പര്യം. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ, കൂടുതൽ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലല്ല, ഡ്രൈ ക്ലൈമറ്റിലല്ല ഇതിന്റെ ഇഷ്ടം. ഇതിനിഷ്ടമുള്ളത് ഇതിനിഷ്ടം ഏറ്റവും കൂടുതൽ ഹ്യൂമിഡ് ഈർപ്പം കൂടിയ സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മളുടെ ഈ ക്ലൈമറ്റ്, കേരളത്തിലെ ക്ലൈമറ്റ് ഇതിന് വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നല്ല പൂക്കളും ഉണ്ടാവാറുണ്ട് ഇതിനകത്ത്. ഇത് ഒരു എയർ പ്യൂരിഫയിങ് പ്ലാന്റ് ആണ്, അതുകൊണ്ട് തന്നെ ഇൻഡോറിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. ഇൻഡോറിൽ വെക്കുമ്പോൾ നമ്മൾ തീരെ ഇരുട്ടത്ത് കൊണ്ടുപോയി വെക്കരുത്. കുറച്ച് വെളിച്ചമുള്ള ജനലിന്റെ സൈഡിലോ കുറച്ച് വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ വെക്കുമ്പോഴാണ് ഇതിന് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതിന് ഫ്ലവേഴ്സ് വരുന്നില്ല, വെറുതെ ഇല മാത്രം വരുന്നുണ്ട് എന്നുള്ളത്. അത് കുറച്ച് വൈറ്റ് ഫ്ലവേഴ്സ് അതിന് വരണം എന്നുണ്ടെങ്കിൽ അത് കുറച്ച് വെളിച്ചമുള്ള സ്ഥലത്ത് ജനലിന്റെ സൈഡിലൊക്കെ വെക്കണം. എന്നാലാണ് അതിന് കൂടുതലും ആ ഭംഗിയുടെ ഇത് വരുന്നത്, അതിന്റെ വൈറ്റ് ഫ്ലവേഴ്സ് വരുന്നത്. ഇതിപ്പോ താഴെ ഇവിടെയൊക്കെ താഴെ വെച്ചത് കൊണ്ടാണ് ഇതിന് ഇലക്കൊക്കെ ഇത്രയും വീതി വന്നിരിക്കുന്നത്. ഇത് ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഇത്ര വീതി വരില്ല, ഇലക്കൊക്കെ കുറച്ച് നീളമുള്ള ഇലയൊക്കെ ആയിട്ടാണ് അത് വരിക. ഞാൻ പറഞ്ഞല്ലോ ഇത് എയർ പ്യൂരിഫയിങ് പ്ലാന്റ് ആണ്, അപ്പൊ നമുക്ക് ബെഡ്റൂംസിൽ വരെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണത്. മാക്സിമം ആൾക്കാർ ഇൻഡോറിലാണ് ഇത് വെക്കുന്നത്, പുറത്തും വെക്കാം. ഇപ്പൊ ഞാനിവിടെ പുറത്താണ് വെച്ചിരിക്കുന്നത്, പക്ഷെ ഷെയ്ഡ് വേണം. ഷെയ്ഡ് ഉണ്ടെങ്കിലേ പുറത്ത് വെച്ചിട്ട് കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ വെയിലത്തുകൊണ്ടേ വെക്കരുത് എന്തായാലും. ഈ ചെടി ഇതിൽ വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന, ഒരിക്കൽ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് കുറച്ച് റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ ഫ്ലവേഴ്സ് വന്നോളണം എന്നില്ല, കുറച്ചു കാലം ഗ്യാപ്പ് കൊടുക്കും. ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇത് വീണ്ടും ഫ്ലവേഴ്സ് വരുന്നത്. അകത്ത് വെക്കുമ്പോൾ പല ഇൻഡോർ പ്ലാന്റ്സും, ഇത് ഇൻഡോർ പ്ലാന്റ്സ് ഒന്നും നമ്മുടെ നാട്ടിൽ നിന്ന് മാക്സിമം ഇൻഡോർ പ്ലാന്റ്സ് ഇപ്പൊ വരുന്നത് നമ്മുടെ നാട്ടിലത്തെ അല്ല, പലതും പുറത്തുനിന്നുള്ളതാണ്. അപ്പോ നമ്മള് പലതും ടോക്സിക് ആണോ എന്ന് ചോദിക്കാറുണ്ട്. ടോക്സിക് ആണ്, പല പ്ലാന്റ്സും ടോക്സിക് തന്നെയാണ്. ഇതും ഈ മണി പ്ലാന്റ് പോലെ തന്നെ പൂച്ചക്കുട്ടികൾക്കും പട്ടിക്കുട്ടികൾക്കൊക്കെ അത് ഡേഞ്ചറസ് ആണ്. അത് കടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികളുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പെറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. താഴെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുട്ടികളൊക്കെ അറിയാണ്ട് എടുത്ത് അതിന് പൊട്ടിച്ച് വായലൊക്കെ ആയി പോവാണെങ്കിൽ അത് വിഷമാണ്. ഇത് ഒരുപാട് കെയർ ചെയ്യേണ്ട ഒരു പ്ലാന്റ് അല്ല. നമുക്ക് ആ പോട്ടിങ്സൊക്കെ നന്നായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് ഭയങ്കര ഫ്രീക്വന്റ് കെയർ ഒന്നും കൊടുക്കേണ്ട പ്ലാന്റ് അല്ല. പക്ഷെ തീരെ അവഗണിച്ചാലും ഈ പ്ലാന്റ് ചീത്തയായി പോകും. അപ്പൊ അതിന്റെ വെള്ളമൊഴിക്കുന്നതും പിന്നെ വളം ഇടുന്നതും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അത് റെഗുലറായിട്ട് അതിന് വളവും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. വെള്ളം ഒഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിന് ഡ്രൈ ആവുമ്പോൾ ഒന്ന് തൊട്ട് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ആ ഡ്രൈ ആവുമ്പോൾ അതിന് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലാണ്ട് ഒരുപാട് വെള്ളവും കൊടുക്കേണ്ട കാര്യമില്ല. ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ, അതിപ്പോൾ ബാൽക്കണിയിൽ വെക്കുമ്പോഴും ജനലിന്റെ സൈഡിൽ വെക്കുമ്പോഴൊക്കെ അതിന് വെളിച്ചം കിട്ടുന്നത് എങ്ങനെയാണെന്നനുസരിച്ചിരിക്കും അതിന്റെ ഡ്രൈനെസ് വരുന്നത്. അപ്പം നമുക്ക് ഏത് ഭാഗത്താണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ച് ദിവസം നോക്കിയാൽ അറിയാൻ പറ്റും എത്ര ദിവസം കൂടുമ്പോഴാണ് ഡ്രൈ ആവുന്നത്. അതനുസരിച്ച് റെഗുലറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാത്രത്തിന്റെ മറ്റേ പോട്ടിന്റെ താഴെയുള്ള പ്ലേറ്റിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് പീസ് ലില്ലിക്കൊന്നല്ല മിക്ക ഇൻഡോർ പ്ലാന്റ്സിനും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
ക്ലോറിൻ ഇല്ലാത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. നമുക്ക് പൈപ്പ് മുനിസിപ്പൽ വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ക്ലോറിൻ ഉണ്ടാവും. ആ ക്ലോറിൻ വെള്ളം അതിന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പൈപ്പിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെടികളുടെ ഇലയുടെ അറ്റമൊക്കെ ബ്രൗൺ കളറാവും. അപ്പോൾ മാക്സിമം അങ്ങനെ ഉള്ള വെള്ളം, ക്ലോറിനുള്ള വെള്ളം ആണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വെള്ളം പിടിച്ചു വെക്കുക ബക്കറ്റിൽ, എന്നിട്ട് പിറ്റേ ദിവസം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ അതിനകത്തുള്ള ക്ലോറിനും ഇതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അയൺ കണ്ടന്റ് ഉള്ള വെള്ളമാണെങ്കിൽ അതും നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം മാക്സിമം നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ ഇൻഡോർ പ്ലാന്റ്സിന്. അപ്പം നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. പോട്ടിംഗ് മിക്സ്ചർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ലോണം ഡ്രെയിൻ, വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാൻ പറ്റാവുന്ന പോട്ടിംഗ് മിക്സ്ചർ ആയിരിക്കണം. അതിൽ മണൽ മാക്സിമം ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ പോട്ടിംഗ് മിക്സ്ചർ റെഡിയാക്കുമ്പോൾ അതിനകത്ത് ചാണകപ്പൊടിയും മണ്ണും മണലും പിന്നെ കമ്പോസ്റ്റ് വളം ഏതാണെന്ന് വെച്ചാൽ ചകിരിച്ചോറും ആഡ് ചെയ്യണം. അത് സാധാരണ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിന് ആഡ് ചെയ്യുന്ന ആ ഒരു റേഷ്യോയിൽ തന്നെ ആഡ് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മൾ വെള്ളം നല്ലോണം വാർന്നു പോകുന്നുണ്ടോ എന്ന് നോക്കണം, ഡ്രെയിൻ ചെയ്ത് പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. വെള്ളം കെട്ടി നിൽക്കാനുള്ള ഇടവരുത്താൻ പാടില്ല. ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെ കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും ഇതിന് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. മാസത്തിലൊരിക്കൽ കുറച്ച് ഓർഗാനിക് ഫെർട്ടിലൈസറോ അല്ലെങ്കിൽ ചാണകപ്പൊടി ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്താൽ മതി. ഇൻഡോറിൽ വെക്കുന്നതല്ലേ, അപ്പോൾ ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്താൽ മതിയാവും. അത് മതി, അതിന് അത്രയും ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ, റീപോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിന് നിറയെ സൈഡിൽ നിന്നൊക്കെ റൂട്ട് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പോട്ട് നിറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളത് അതിന്റെ സൈഡിലെ തൈകൾ വരുമ്പോൾ ജസ്റ്റ് ഒടിച്ചെടുത്ത് വേറെ നട്ടാൽ മതി, അതിൽ വേരുണ്ടാവും വേറെ നട്ടാൽ മതി. അപ്പം അങ്ങനെ നിറയുമ്പോൾ വീണ്ടും ഒന്ന് റീപോർട്ട് ചെയ്യേണ്ടി വരും. അതൊന്ന് കുറച്ച് ചെടികളെ മാറ്റി വീണ്ടും പഴയ ചെടി അതിൽ വെക്കുകയോ അല്ലെങ്കിൽ ചെറിയ ചെടി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയാവും. സാധാരണ ഇതിന് പെസ്റ്റിന്റെ അറ്റാക്ക് ഒന്നും വരാറില്ല. പക്ഷെ അഥവാ വരികയാണെങ്കിൽ കുറച്ച് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിനും പ്രൂണിങ് ആവശ്യമാണ്. ഒരു തവണ ഫ്ലവേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന്റെ ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും, താഴത്തു നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പുതിയ ഇലകളും ഫ്ലവേഴ്സും വന്നോളും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാല് കാര്യങ്ങൾ മറക്കണ്ട: ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.